ഹലോ അസ്സാം വലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് 48th UAE നാഷണൽ ഡേ ആണ്. അപ്പോൾ അബുദാബി കോർണിഷിൽ നല്ല അടിപൊളി ഫയർ വർക്കും അതുപോലെ എയർ ഷോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും പോവാറുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ വർഷവും പോവുകയാണ്. അപ്പോൾ സമയം ഒരു 3 മണി ആയിട്ടുണ്ട്. അവിടെ 3 മണിക്ക് തന്നെ എയർ ഷോ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പോവാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. അവർക്ക് ഫ്ലാഗും അതുപോലെ ഫ്ലാഗിൻ്റെ കളറുള്ള ക്യാപ്പും ടീഷർട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ചെറുതായിട്ട് ഡ്രോൺ ഷോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും, ദൂരെയായിട്ട് ഡ്രോണുകൾ ഇങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുന്നത് ചെറുതായിട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ട്രാഫിക്കിലൊക്കെ പെട്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സിഗ്നലിൻ്റെ അവിടെ എത്തുമ്പോഴും ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ കുറച്ച് ദൂരം നമ്മൾ പോകുമ്പോൾ പിന്നെയും സിഗ്നലെത്തും, അപ്പോൾ പിന്നെയും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാണിപ്പോൾ നമ്മുടെ ഒരു അവസ്ഥ. അപ്പോൾ ഞങ്ങൾ കോർണിഷിൻ്റെ മുമ്പത്തെ സിഗ്നലിൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ദൂരെ നമുക്ക് പാർക്കിംഗ് കിട്ടുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് കാറ് പാർക്ക് ചെയ്യാൻ പോയിക്കാണ്. അപ്പോൾ കുട്ടികളായിട്ട് ഒരുപാട് ദൂരം നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഡ്രോൺ ഷോ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ കോർണിഷിലേക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കോർണിഷിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയായിരുന്നു. അങ്ങനെ 2 ഡ്രോണുകൾ ഒരു ഹേർട്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. അവരുടെ ഒരു കഴിവ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ കൂടെ ഇളയച്ചനും ഇളയച്ചിയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇളയച്ചി ഇപ്പോൾ വിസിറ്റിങ്ങിന് വന്നതാണ്. അവരെ ഇപ്പോൾ ഞങ്ങൾ വെക്കേഷന് നാട്ടിൽ പോയില്ല, അപ്പോഴാണ് അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡിന് ഇപ്പോൾ ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവർ കാറ് പാർക്ക് ചെയ്യാൻ പോയിക്കാണല്ലോ, ഇതുവരെ വന്നിട്ടില്ല. ശരിക്കും കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിലെ പൈലറ്റുമാരെ ഒരു കഴിവ് ആലോചിച്ചാൽ അത്ഭുതം തോന്നും. നമ്മളിങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന ഈ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിങ്ങനെ ഫ്ലൈറ്റ് കൂട്ടിയിടിക്കാൻ തോന്നും കേട്ടോ. അവരുടെ ഒരു കഴിവ് തന്നെയാണ് അതൊക്കെ. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇലനാണെങ്കിൽ നല്ല എൻജോയ്മെൻറ്റിലാണ്. കാരണം അവന് ഫ്ലൈറ്റും ഫ്ലാഗൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ഫുൾ എൻജോയ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രോൺ ഷോ ഒന്നുകൂടെ ശരിക്കും കാണാൻ വേണ്ടിയിട്ട് കോർണിഷിലേക്ക് പോവുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ തൊട്ട് മേലെ കൂടെ ഡ്രോൺ പോകുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തൽക്കാലത്തേക്ക് ഡ്രോൺ ഷോ ഒന്ന് നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കടലിൽ നിങ്ങൾക്ക് ബോട്ടും അതുപോലെ യാച്ച്, സ്പീഡ് ബോട്ടൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. ഇത് ഫസ്റ്റത്തെ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വരാൻ പോകുന്നത് എങ്ങനെയൊക്കെയെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അത് കണ്ടില്ലേ, താഴെ കൂടെ വരുന്നത് ഒരുമിച്ചിട്ടാണ് കേട്ടോ. അതിങ്ങനെ എത്രയും എണ്ണം ഒരുമിച്ചിട്ട് ഇങ്ങനെ പറക്കുകയാണ്. ശരിക്കും അവർക്കൊരു കഴിവ് തന്നെയാണല്ലേ അത്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. കാരണം നമ്മുടെ തലയുടെ നേരെ മേലെ കൂടെയാണ് ഇതിങ്ങനെ പോവുക. അപ്പം നമുക്ക് ഫുള്ളായിട്ട് ശരിക്കും ഒരു മറവൊന്നുമില്ല, അത് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു ഡ്രോൺ ഷോ കണ്ടിട്ടാണ് ഞങ്ങൾ ശരിക്കും പേടിച്ച് പോയത് കേട്ടോ. മറ്റേതൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അത് ശരിക്കും വരാണോ, ഒറിജിനലാണോ, അതോടും തെറ്റാണോ? അതാ നമ്മളെ പറ്റിച്ചിട്ടാണ്. എന്തായാലും ആ പൈലറ്റ് നമ്മളെ ശരിക്കും പറ്റിച്ച് കളഞ്ഞു കേട്ടോ. പാവട്ടോ എന്ത് സർക്കസ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കളറിൻ്റെ ഇടയിൽ ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഒരു ലോ ഷേപ്പിലുള്ള ഹെഡ് ഷേപ്പിലുള്ള ഒരു സംഭവമാണ് കേട്ടോ വരക്കാൻ പോകുന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു എയർ ഷോ കുട്ടികൾക്കായാലും നമുക്കായാലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ആകാശത്തിൻ്റെ കളറ് കണ്ടില്ലേ, ആകെ കളറാണല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ഡ്രോണിന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇതോടെ നമ്മുടെ എയർ ഷോ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അവിടെ തന്നെ നിൽക്കാൻ പോവുകയാണ്. കാരണം 9 മണിക്ക് നമ്മുടെ ഫയർ വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ അത് കണ്ടിട്ട് തിരിച്ചു പോകുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് മുസഫയ്ക്ക് പോയി വരാനുള്ള ടൈം ഇല്ല കേട്ടോ. ഇനി ടൈം ഉണ്ടെങ്കിലും നിറയെ ബ്ലോക്കാണ്. ഇപ്പോൾ തന്നെ റോഡൊക്കെ ആകെ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഇരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ റോഡ് സൈഡിൽ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ റോഡിലെ റഷ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. ട്രാഫിക്കിൻ്റെ സിഗ്നലിനനുസരിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഇപ്പോൾ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോലീസ് കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് വാഹനങ്ങളും ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് നമസ്കരിക്കാനുള്ള പള്ളിയൊക്കെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ സ്ത്രീകൾക്കായാലും എല്ലാവർക്കും വലിയ പള്ളിയുണ്ട്. പിന്നെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡും കിട്ടും. പിന്നെ നല്ലൊരു ക്ലൈമറ്റാണ്, ചൂടുമില്ല തണുപ്പുമല്ല, അങ്ങനെ ഒരു ക്ലൈമറ്റാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ സമയം പോകുന്നതിനെ അറിയില്ല. അങ്ങനെ മഗ്‌രിബ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവുകയാണ്. പക്ഷേ നമുക്ക് ഹോട്ടൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളീസിനൊക്കെ പറ്റുന്ന ഹോട്ടൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ടേക്ക് നടന്ന് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നടന്ന് പോയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. നല്ല തിരക്ക് തന്നെ ആയിരുന്നു. പക്ഷേ അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചാർക്കോളും ചിക്കൻ ചാർക്കോളാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, കുബൂസും. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ സമയമായപ്പോഴേക്കും എല്ലാവരും വന്നിരുന്നു. പിന്നെ വലിയൊരു മണൽപ്പുറമാണല്ലോ, അപ്പോൾ എത്ര ആളുകൾക്കും നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫയർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഫയർ വർക്ക് കഴിഞ്ഞു. അടിപൊളിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിൽ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ കോർണിഷിൽ മുഴുവൻ ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലത്തെ ഫയർ വർക്ക്. ഒന്നുകൂടെ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ റോഡിലെ റഷാണ് നമ്മളീ കാണുന്നത്. ആളുകൾ കണ്ടില്ലേ, ഒന്നിച്ചിട്ട് നിൽക്കുകയാണ്, ഒന്നിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പാലസിൻ്റെ അവിടെ ഇപ്പോഴും ഫയർ വർക്ക് ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവിടുന്ന് അത്ര കാണില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാണ്. സീബ്ര ലൈൻ ഒന്നും അന്ന് നോക്കില്ല കേട്ടോ. ഈ ഒരു ദിവസം മാത്രം അബുദാബിയിൽ കാണുന്ന കാഴ്ചയാണ്. നമ്മളിപ്പോൾ ട്രാഫിക്കിൻ്റെ നടുവിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത് പോകുന്നത്. അന്ന് സിഗ്നലിനൊന്നും നോക്കിയിട്ടായിരിക്കില്ല, അന്ന് ഫുള്ള് പോലീസാവും കൺട്രോൾ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ റോഡിൻ്റെ നടുവിലൂടെ വേറെ 3 റോഡിൻ്റെ നടുവിലൂടെയാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് പോകുന്നത്. വാഹനങ്ങൾ അവിടെ അവർ ബ്ലോക്ക് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്, കാരണം അത്രയും ജനങ്ങളുണ്ട്. പിന്നെ ന്യൂ ഇയറിനും ഇതിനൊക്കെ ഇവിടെ ഇതുപോലെ ഫയർ വർക്ക് ഉണ്ടാവാറുണ്ട് അത്ര കേട്ടോ. അന്ന് ഞങ്ങൾ വന്ന് നോക്കിയിട്ടില്ല കേട്ടോ. അന്ന് നമ്മൾ വേറെ ഓരോ വഴിക്കൊക്കെ പോകാറാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വ്ളോഗിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത ശേഷം മോൾ എന്ന് കാണുന്ന ബട്ടൺ പ്രസ് ചെയ്യണേ. ബൈ.